ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഹെൽസിങ്കി, ഫിൻലൻഡിൻ്റെ തലസ്ഥാനമായ ഹെൽസിങ്കി പട്ടണത്തിൽ ലൈബ്രറിയിൽ ഇരുന്നുകൊണ്ടാണ്. ലൈബ്രറിയുടെ കുറച്ച് ഭാഗത്തെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തു. ഇനിയിപ്പോൾ എനിക്ക് നല്ല ഫ്രീ ആയിട്ടിരിക്കാനൊരു സ്ഥലം കിട്ടി, അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് വിശ്രമിക്കാനാണ്. അപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ടുള്ള കാഴ്ചകളും കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. ഹെൽസിങ്കിയിൽ ഇന്നലെ വന്നു, കുറേ യാത്രകൾ ചെയ്തു, ഹോട്ടലിൽ പോയി, ബോട്ടിൽ പോയി, ബസ്സിൽ പോയി, ഡ്രാമിൽ പോയി, നടന്നു പോയി, അങ്ങനെ കുറേ സ്ഥലങ്ങളിലെ വീഡിയോകളൊക്കെ എടുത്തു. ഞാൻ 10 മിനിറ്റ്, 11 മിനിറ്റ്, 12 മിനിറ്റൊക്കെയാണ് എൻ്റെ വീഡിയോകൾ. എൻ്റെ വീഡിയോകൾ കവിയായി കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് അറിയാം. ഒരു സമയം വീഡിയോ കാണാൻ ആർക്കും താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെറിയ സമയത്തിൻ്റെ വീഡിയോകൾ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഇടതുവശത്ത് ഈ ലൈബ്രറിയിലെ ഭക്ഷണത്തിൻ്റെ ഒരു സംഭവമാണ്. ഹോട്ടലിലൂടെ അതേ ധാരാളം നടത്തിരുന്ന് കഴിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇത് 3 നിലകളായിട്ടാണുള്ളത്. ഇപ്പോഴത്തെ 2 നിലയാണ് ബുക്സും മറ്റു കാര്യങ്ങളൊക്കെ. ആൾക്കാർ ഇവിടെ വന്ന് ബുക്ക് വായിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ലാപ്ടോപ്പും അല്ലെങ്കിൽ മൊബൈൽ, അവരുടെ പിന്നെ ചെസ് കളിക്കാൻ, അങ്ങനെ വിനോദത്തിനായിട്ട് ഉള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ഭക്ഷണങ്ങൾ കഴിക്കാം, പലതരത്തിലുള്ള ടേസ്റ്റ് ഭക്ഷണം മേടിച്ച് കഴിച്ച് ഭക്ഷണം കൊണ്ടുപോയി ഇരിക്കുന്നു, വർക്ക് ചെയ്യാം. റൂമുകളായിട്ടുണ്ട്, ഹാളുകളായിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങളിൽ സന്ദർശിച്ചവർക്ക് ഇതൊക്കെ അറിയാവുന്ന കാര്യങ്ങളാണ്, അല്ലാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. ഇപ്പം ഓസ്ലോയിൽ ഇതുപോലെ ലൈബ്രറിയുടെ ഞാൻ എടുത്തിരുന്നു. ഓസ്ലോ ലൈബ്രറിയേക്കാൾ ഒരു വലിയ മടങ്ങ്, 2-3 മടങ്ങെങ്കിലും വലിപ്പം കൂടിയതാണ് ഇവിടുത്തെ ഈ ലൈബ്രറി. ഇതിൻ്റെ ഔട്ടിൽ പുറത്തേക്ക് പോകുന്ന ഒരു വാതിലാണ്. ഇവിടെ ഇങ്ങനെ കറങ്ങി പോകുന്നുണ്ട്. ഇതിനുള്ളിൽ കൂടെ പിള്ളേർ കയറി കറങ്ങിയിട്ട് പോകും, കറങ്ങാതെയും പോകാം. അപ്പുറത്തൂടെ അവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിൻ്റെ അവിടെ പുസ്തകം വായിച്ചിട്ട് അവിടെ കൊണ്ടു വെച്ചാൽ മതി. അത് ഓട്ടോമാറ്റിക്കായിട്ട് കമ്പ്യൂട്ടർ വഴി ബെൽറ്റ് ഉണ്ട്, അവിടെ അവിടേക്ക് പോകണം. അവിടെ ഇതിൻ്റെ പ്ലാനുകൾ, 3 നിലയുടെ പ്ലാനുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അവിടെ ഹോട്ടലിൽ തിരക്കൊന്നുമില്ല. അവിടെ എല്ലാം ഭക്ഷണമൊക്കെ മേടിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നല്ല നല്ല കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്. വിശ്രമിക്കാനും എല്ലാം വന്ന് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. റെയിൽവേ സ്റ്റേഷനൊക്കെ വളരെ വലുതാണ്. ഞാൻ റെയിൽവേ സ്റ്റേഷൻ്റെയൊക്കെ വീഡിയോകൾ എടുത്തിട്ടുണ്ട്. അത് ഇടുന്നുണ്ട്. ഇതിൻ്റെ ഈ ഓരോ ഫ്ലോറിലും എന്തൊക്കെയുണ്ടെന്നുള്ളത് ഒരു സംഭവം അവിടെയുണ്ട്. അതാണ് അതിൻ്റെ കാണുന്നത്. 2-ാം നിലയൊക്കെ അകത്ത് കാണുന്നത്, 3-ാം നില മുകളിൽ. 1-ാം നില ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോറാണ് ഞാനിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോർ എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിലേക്കാണ് ഉള്ളത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പോയി കുറേ വീഡിയോ ഞാൻ എടുത്തിരുന്നു. അതും അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. ഇപ്പോഴത്തെ ഓസ്ലോയേക്കാൾ കുറച്ചുകൂടെ മെച്ചപ്പെട്ട പബ്ലിക് ട്രാൻസ്പോർട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ കുറച്ചുകൂടെ ക്രൗഡും ഇവിടെ തന്നെയാണ്. ട്രെയിനിലാണേലും ബസ്സിലാണേലും ധാരാളം ആൾക്കാരുണ്ട്. വലിയ സിറ്റി തന്നെയാണ് ഓസ്ലോ. പോലെ തന്നെ ഒരു വലിയ സിറ്റി തന്നെയാണ് എൻസിറ്റി. ഇന്നലെ 2 പള്ളികളിലൊക്കെ പോയിരുന്നു, 3 പള്ളികളിൽ പോയിരുന്നു. ഒന്നൊരു പള്ളി റോക്ക് കടന്ന് പറഞ്ഞ് പാറയ്ക്കുള്ളിലാണ്. പള്ളി പാറ പൊട്ടിച്ച് അത് പള്ളി ഉണ്ടാക്കിയത്, പഴയ മോഡലൊരു റൗണ്ട് ടൈപ്പിൽ. അധികം വലുപ്പമൊന്നുമില്ല, പക്ഷേ ഒരു പ്രത്യേക ഭംഗിയാണ് ആ പള്ളി കാണാൻ. അതിൻ്റെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്.
ചെറിയൊരു ഷോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ വേറെ രണ്ട് പള്ളി, പുതിയ പള്ളികൾ, കത്തീഡ്രൽ പള്ളിയും പിന്നെ ഒരു പാറയുടെ മുകളിലിരിക്കുന്ന ഒരു പള്ളി, അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതൊക്കെ വീഡിയോ അടുത്ത ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ ഇടുന്നതായിരിക്കും. ഇവിടെ നെറ്റിൻ്റെ പ്രശ്നമുണ്ട്, വൈഫൈ സ്പീഡ് കുറവാണ്. വൈഫൈയിൽ സ്പീഡുള്ള സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നു. ഇങ്ങനെ പിള്ളേർ കയറി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ടൊക്കെ ഇപ്പം തിരക്ക് തീരെ കുറഞ്ഞു, ഹോട്ടലിലേക്കുള്ള തിരക്കുകൾ തീരെ ഇല്ല. വൈകുന്നേരം 4 മണിയായി, അതുകൊണ്ടായിരിക്കണം തിരക്ക്. മുകളിലൊക്കെയാണ് തിരക്ക്, താഴെ തിരക്ക് കുറവാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ കൂടുതൽ പേരിലേക്ക് വീഡിയോകൾ എത്തിക്കുക, കമൻറ്റുകൾ ഇടുക. നല്ല നല്ല വീഡിയോകളെടുത്ത് നിങ്ങൾക്ക് കൂടുതൽ കാണിക്കുന്നതിനുണ്ട്. വൈകുന്നേരം ഞാനൊരു ബോട്ട് യാത്രയ്ക്ക് പോ അല്ല ഷിപ്പ് യാത്രയ്ക്ക് പോകുന്നുണ്ട്. 6-7 മണിക്കൂർ യാത്രയുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ എടുത്തിരുന്നതാണ്. റിഗ എന്ന സ്ഥലത്തേക്ക് പോവാണ്. പിന്നെ ലാത്വ വേറെ 2-3 രാജ്യം, യൂറോപ്യൻ രാജ്യങ്ങളിലൂടെ പോകുന്നുണ്ട്. ജർമ്മനി പോകുന്നുണ്ട്. അങ്ങനെ എനിക്ക് പരമാവധി കിട്ടുന്ന സ്ഥലത്തൊക്കെ ഞാൻ വീഡിയോ എടുത്ത് ഇടുന്നുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ട് എൻ്റെ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുക. ഒരു ദിവസം വന്നില്ലേ അടുത്ത ദിവസം വരും, അല്ലെങ്കിൽ അതിനടുത്ത ദിവസം ഉണ്ടാവും. അപ്പോൾ നെറ്റിൻ്റെ പ്രോബ്ലം ഉണ്ട്, ചിലയിടത്തൊക്കെ വൈഫൈ സ്പീഡ് കുറവാണ്, ചിലയിടത്തൊക്കെ ഉള്ളു. അപ്പോൾ അതുകൊണ്ട് ആണ് വീഡിയോകൾ താമസിക്കുന്നത്. എങ്കിലും പരമാവധി വീഡിയോകൾ ചെയ്യാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു ദിവസം ഒരു വീഡിയോ എങ്കിലും ഇടാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ചില ദിവസം ഒന്നിൽ കൂടുതലിടുന്നുണ്ട്, പലപ്പോഴും ഒന്നിൽ കൂടുതലും. ഈ ഗ്രൗണ്ടൊക്കെ ഞാൻ നേരത്തെ എടുത്തതാണ് പുറത്ത് കാഴ്ചകളാണ്. പാർലമെൻറ്റ് വന്നിരാന്ന് തോന്നുന്നു, രണ്ടു വരെ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇതിൻ്റെ വേറെ ഭാഗങ്ങളോട് ചേർത്ത് ഇടുന്നതാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.